الحمد لله والصلاة والسلام على رسوله المصطفى وعلى آله وصحبه الوفاء مع بعض اللهم سبحانه وتعالى നമ്മയും നാമമായി ബന്ധപ്പെട്ടവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരെയും ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു നമ്മുടെയും അവരുടെയും ആധിപത്യം അള്ളാഹു നന്നാക്കി തരട്ടെ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലെ രണ്ടാമത്തെ പരിശുദ്ധമായ വെള്ളിയാഴ്ചയിലാണ് ബഹുമാനപ്പെട്ട പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ നമ്മെക്കുറിച്ച് സ്വഹാബികളോട് പ്രശംസിച്ചു പറഞ്ഞു. സ്വഹാബികൾ പോലും അത്ഭുതപ്പെട്ടു പോയി, പ്രവാചകരും കണ്ട് നമ്മളെക്കാളും ഉത്തമന്മാരായ ആളുകളാണ് അവസാന കാലഘട്ടത്തിൽ വരാൻ പോകുന്നതോ എന്ന് പോലും സ്വഹാബിവര്യന്മാർ സംശയിച്ചു. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വഇന്ന മിൻ വറാഇകും അയ്യാമൻ, സ്വഹാബത്തെ നിങ്ങൾക്ക് ശേഷം ഒരു വിഭാഗം വരും, ചില ദിനങ്ങൾ, അവസാന കാലഘട്ടം, സമാൻ എന്നും മറ്റൊരു ഹദീസിൽ കാണാം, നിങ്ങൾക്ക് ശേഷം ഒരു വിഭാഗം വരാനുണ്ട്. അസ്സബ്റു ഫീഹിന്ന കഹബലി അലൽ ജംറി എന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആ കാലഘട്ടക്കാർ ഒരു നന്മ ചെയ്യുക എന്ന് പറയുന്നത്, ഒരു ഗുണമുള്ള കാര്യം അവർ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് തന്നെ തീ കട്ട കയ്യിൽ കുളിച്ച് നടക്കുന്നത് പോലെയായിരിക്കും സഹാബത്തെ ആ കാലഘട്ടക്കാരെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അൽആമിലു ഫീഹാ, ആ കാലഘട്ടത്തിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തൻ്റെയും പ്രവർത്തനങ്ങളോ നിങ്ങളെ സംബന്ധിച്ച് സഹാബത്തിനെ പറ്റി പറഞ്ഞു. അജറു ഖംസീന, 50 വരുന്ന സ്വഹാബികൾ ചെയ്യുന്ന അവരുടെ നന്മയുടെ മൂല്യമായിരിക്കും ഒരാൾ ചെയ്യുന്ന പ്രവർത്തിക്ക് എന്ന് ഷഫീഉന റസൂലുള്ളാഹ്. ഏതെങ്കിലും ഒരാൾ ഇവിടെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ, ഉദാഹരണം 50 സ്വഹാബി വര്യന്മാർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നവർ പറയുമ്പോൾ അള്ളാഹു അവർക്ക് നൽകുന്ന പ്രതിഫലം എത്രയാണോ, ഇത്ര പ്രതിഫലം ഒരു പ്രാവശ്യം ഒരു ഈ കാലഘട്ടത്തിലുള്ള ഒരാൾ പറഞ്ഞാൽ ലഭിക്കുമെന്ന് ഷഫീഉന റസൂലുള്ളാഹ്. ഇത് നബി തങ്ങൾക്ക് തെറ്റിപ്പോയതാണോ എന്ന് സ്വഹാബത്ത് സംശയിക്കുകയാണ്. സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലുള്ളാഹ്, അവരെ കൂട്ടത്തിൽ 50 ചെയ്യുന്ന പ്രവർത്തനം ഒരാൾക്ക് ലഭിക്കുമെന്നാണോ അതല്ലെങ്കിൽ നമ്മളെ തന്നെയാണോ ഉദ്ദേശിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 3 പ്രാവശ്യം പറഞ്ഞു, ഖംസീന മിൻകും, ഓ സഹാബത്തെ, നിങ്ങളിൽ 50 ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ മൂല്യം അവർ ഒരാൾ ചെയ്യുമ്പോൾ ലഭിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹ്. അപ്പൊ ചിലപ്പോ തോന്നിപ്പോകും നമ്മൾ സ്വഹാബത്തിനേക്കാളും ഉന്നതന്മാരാണോ എന്ന്. ഒരിക്കലുമല്ല. കാരണം നമ്മൾ എന്ത് 24 മണിക്കൂറിൽ 1 or 2 നന്മകൾ ചെയ്യാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. സ്വഹാബത്തോ 24 മണിക്കൂറും അള്ളാഹുവിന് വേണ്ടി ചെലവഴിച്ചവരാണ്. രാത്രികാലങ്ങളിലോ 1 or 2 റക്കാത്ത് നിസ്കരിക്കാൻ വേണ്ടി മാത്രം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നാമെങ്കിൽ രാത്രി മുഴുവനും ഇബാദത്തിന്റെ വേണ്ടി ധന്യമാക്കിയവരായ അതുപോലെ ജീവിതത്തിന്റെ സകല കാര്യങ്ങളും എടുത്തു നോക്കിയാലും വേണ്ട, സ്വഹാബത്തും നമ്മളും നമ്മളെക്കാളും ശ്രേഷ്ഠരാകുന്നത് അവർ ഹബീബായ തങ്ങളെ കണ്ണുകൊണ്ട് കണ്ടു എന്നത് തന്നെ നമ്മളെക്കാളും ശ്രേഷ്ഠരാണ് എന്ന് മറ്റുള്ള ഹദീസുകളിൽ നിന്ന് കാണാം. 50 എന്നല്ല, മറ്റൊരു ഹദീസിൽ നബി തങ്ങൾ പറഞ്ഞത്, മൻ തമസ്സക ബിസുന്നതി, പള്ളിയിലേക്ക് വരുമ്പോ, വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോ, പള്ളിയിലേക്ക് കയറുമ്പോ, അതുപോലെ ജീവിതത്തിന്റെ സകല കാര്യങ്ങളിലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ചെറിയൊരു സുന്നത്തെങ്കിലും പിൻപറ്റിയാൽ ഫലവാജിറു മിയത്തി ഷഹീദിൻ, അവൻ യുദ്ധരണാംഗണത്തിൽ മരണപ്പെട്ട 100 ഷഹീദിന്റെ 100 സ്വഹാബത്തിന്റെ പ്രതിഫലം അവന് ലഭിക്കും എന്ന് ഹബീബായ റസൂലുള്ളാഹ്.
അതുകൊണ്ട് ജീവിതത്തിൽ നമ്മൾ പ്രതിജ്ഞാബദ്ധരാകേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ചര്യകൾ ചെയ്ത് ജീവിക്കണം. നമ്മെ സംബന്ധിച്ചാണ് 1400 വർഷങ്ങൾക്ക് മുമ്പ് നബി തങ്ങൾ സ്വഹാബത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് എന്ന ബോധം നമ്മൾക്കുണ്ടാകണം. അള്ളാഹു ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു കാര്യം ഗൗരവത്തോടുകൂടെ നമ്മൾ ചിന്തിക്കേണ്ടത്, കൊറോണ വന്നതോ അതെല്ലാം സമയം കഴിഞ്ഞു പോയാൽ ഇതിനേക്കാൾ ഒരു വലിയ വിപത്തിന് വലിച്ചു വരുത്തുന്നവരാണ്, ക്ഷണിച്ചു വരുത്തുന്നവരാണ് ഞാനും നിങ്ങളും എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തോ ഒരു വലിയൊരു കാര്യം സംഭവിക്കാൻ പോകുന്നത് പോലെ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, കുൽ നബിയെ തങ്ങൾ പറഞ്ഞു കൊടുക്കണം, എപ്പോഴാണ് ഇവിടെ വിപത്ത്? വിപത്തിനെ വലിച്ചുകൊണ്ട് വരുന്നവർ ആരാണ്? ആരാണ് ക്ഷണിച്ചു വരുത്തുന്നത്? നബി തങ്ങൾ ഒന്ന് പറഞ്ഞു കൊടുക്കണം നബിയെ എന്ന് അല്ലാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു. ആബാവുക്കും, നിങ്ങളുടെ പിതാക്കന്മാരോ, അബ്നാവുക്കും, അതല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ, അതല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരന്മാരോ, അസുവാദുക്കും, അതല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യമാരോ, അശീലത്തുക്കും, അതല്ലെങ്കിൽ കുടുംബങ്ങളോ, അതല്ലെങ്കിൽ നിങ്ങൾ സമ്പാദിക്കുന്ന സമ്പത്തുകളോ, നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന കച്ചവടങ്ങളോ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വീടുകളോ, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ട എന്തിനേക്കാൾ നിങ്ങൾക്ക് ഇഷ്ടമാണ്? കച്ചവടത്തിന്റെ പേരിൽ ജമാഅത്ത് മുടക്കുന്നവർ, മക്കളോട് കളിപ്പിച്ചിട്ട് ജമാഅത്ത് മുടക്കുന്നവർ, കുടുംബങ്ങളോട് സന്തോഷിച്ചിട്ട് സ്വലാത്തിന്റെ മജ്ലിസുകളിൽ എത്തിപ്പെടാൻ കഴിയാത്തവരെ, മൊയ്ലദുകൾ നടത്താൻ പറ്റാത്തവരെ, അവർക്ക് അവരെ സംബന്ധിച്ചല്ലാഹു പറഞ്ഞത് അഹബ്ബയിലേക്കും, ഈ പറഞ്ഞവർ മുഴുവനുമാണ് അവർക്ക് ഇഷ്ടമായത്, മിനല്ലാ അല്ലാഹുവേക്കാൾ ഇഷ്ടം അവരെയാണ്, വറസൂലിഹി അല്ലാഹുവിന്റെ റസൂലിനേക്കാളും, ആ ഹബീബായ തങ്ങൾക്ക് മദ്ഹ് പറയുന്നതിനേക്കാളും, ആ ഹബീബായ തങ്ങളുടെ സ്വലാത്തിന്റെ മജ്ലിസുകളിൽ വരുന്നതിനേക്കാളും അവർക്ക് ഇഷ്ടം അവരുടെ കുടുംബമാണ്, അവരുടെ കച്ചവടമാണ്, അവരുടെ വീടുകളാണ് എങ്കിൽ ജിഹാദിന്റെ സബീലില്ല, അല്ലാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യുന്നതിനേക്കാളും അവർക്ക് ഇഷ്ടം മറ്റുള്ളതാണ് എങ്കിൽ ഫതറബ്ബസു, അല്ലാഹു പേടിപ്പിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, ഫതറബ്ബസു, അവർ പ്രതീക്ഷിച്ചുകൊള്ളട്ടെ, അല്ലാഹുവിന്റെ അദാബ് വരാൻ പോകാനിരിക്കുകയാണ്, അവർ പ്രതീക്ഷിച്ചു കൊള്ളട്ടെ, അവർ സ്നേഹിക്കേണ്ട വസ്തുവിനെ അല്ല സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നത്, അവരുടെ സ്നേഹവും അവരുടെ ലോകവും എന്ന് പറയുന്നത് അവർ ചിന്തിച്ചുണ്ടാക്കിയ കാര്യങ്ങൾ മാത്രമാണ്. അല്ലാഹുവും അല്ലാഹുവിന്റെ റസൂലും അവർക്കതിന് പിന്നാലെയാണ്. അങ്ങനെ ആയിത്തീരുമ്പോഴാണ് വിപത്തിനെ വലിച്ചു കൊണ്ടുവന്നവരായി മാറുന്നത്. ഇങ്ങനെ തെമ്മാടിത്തരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അല്ലാഹു അവന്റെ മനസ്സിലേക്ക് ശീലുവെച്ചു കഴിഞ്ഞാലോ, പിന്നീട് അല്ലാഹു അവനിലേക്ക് തിരിഞ്ഞു നോക്കുക തന്നെ ഇല്ല എന്ന് പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാറ്റിനേക്കാളും കൂടുതൽ അല്ലാഹുവിനെയും ഹബീബായ തങ്ങളെയും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെയും സ്നേഹിക്കുന്നവരെ